हेलो फ्रेंड्स, नम्म क्वाड्रेटिक इक्वेशन वेट सोलव मेथड्स पढ़ा रिटर्न स्प्लिटिंग कंप्लीटिंग द स्क्वायर क्वाड्रेटिक फॉर्मूला मेथड पक्षे ई मेथड व्यतस्तु मेथड या डिस्कस अब मेथड सोलव रु क्यों प्रत्येक श्रद्धि अमुकेल्यों क्वाड्रेटिक इक्वेशन जनरल फॉर्म क्वाड्रेटिक इक्वेशन जनरल फॉर्म ए एक्स स्क्वय प्लस बी एक्स प्लस सी ईक्वल टू जीरो कंसीडर ई मेथड नोल एक्स स्क्वय कोएफिशिएंट एपड़ी वण आना अथवा वण अलग अब वण आकट थ्रू आउट आ पर्टिकुलर नंबर वे डिवाइड अब ई रु क्यों ई मेथड मेन नाम ओर्ति नमुक मेथड अब इंटर प्रत्येक वोचाल मिडिल टर्म स्प्लिटिंग आयु नमुक नंबर गेस अब प्रोडक्ट अब सम पेयर ऑफ नंबर ऐसा आ नंबर नाम गेस अब क्वाड्रेटिक फॉर्मुला आ और फॉर्मुला यूस नाम सोलव अब चल स्क्वय रूट कंपिड़ा केस वाणी चल वैलिए नंबर वरुद अब अगले प्रश्न ई मेथडी चल कलकुलेन वे वू मेथड यूस क्वाड्रेटिक इक्वेशन सॉरी फैक्टराइज़ अब नमुक कुछ एक्सापि वे मेथड एक्सप्लेन अब फस्ट एक्सापि एक्स स्क्वय माइनस फाइव एक्स माइनस सिक्स ईक्वल टू जीरो अब क्वाड्रेटिक फॉर्मूला सॉरी क्वाड्रेटिक इक्वेशन जनरल फॉर्म अनुसरी ए एक्स स्क्वय प्लस बी एक्स प्लस सी ईक्वल टू जीरो फॉर्म अनुसरी ई इक्वेशन एयद वण बी माइनस फाइव सी माइनस सिक्स अब फस्ट स्टेप इन फैक्टर्स ई क्वाड्रेटिक इक्वेशन फैक्टर्स एक्स माइनस आर एक्स माइनस एस ई रु फैक्टर्स अस्यूम इन नेक्स्ट स्टेप इन बी अक्सी कोएफिशिएंट नेगेटिव अब इवे बी माइनस फाइव अब माइनस ऑफ माइनस फाइव फाइव नमुक कहीं नेक्स्ट स्टेप ई माइनस बी हाफ अब ई केस अब फाइव बाय टू इन मुंब या फैक्टर्स एक्स माइनस आर इंटू एक्स माइनस एस अब नाम अड़ जोली आसी वालू ए कंपिड़ा अब अद माइनस बी बाय टू अब माइनस बी हाफ नाम कंपिड़ा अदान नाम एड़क अब आर फाइव बाय टू प्लस यू एस फाइव बाय टू माइनस यू इन अड़ क्यों ओर्त वे आर् इंटू एस अब फाइव बाय टू प्लस यू इंटू फाइव बाय टू माइनस यू इत तमिल मल्टिप्लाई चेयुम्पो नमुक किट्टुन्नत सी अब ई इक्वेशन सी माइनस सिक्स अब आर् इंटू एस माइनस सिक्स अब आर् इंटू एस आर् फाइव बाय टू प्लस यू एस फाइव बाय टू माइनस यू ईक्वल टू माइनस सिक्स इन ई फाइव बाय टू प्लस यू इंटू फाइव बाय टू माइनस यू ए प्लस बी इंटू ए माइनस बी फॉर्मुला अब ए प्लस बी इंटू ए माइनस बी नमक ए स्क्वय माइनस बी स्क्वय अब अदुसरी फाइव बाय टू द होल स्क्वय माइनस यू स्क्वय is equal to minus 6 adayada 25 by 4 minus u square is equal to minus 6 idana namaku kittunathu appo idu nammal solve cheyumbam u square inde value namaku 25 by 4 plus 6 adayada 49 by 4 nu kittu appo idu inu u inde value kittan vendittu nammal 49 by 4 inde square root edukku adayada 7 by 2 अब मुंब नाम आर् ईक्वल टू फाइव बाय टू प्लस यू एस फाइव बाय टू माइनस यू आस्यूम अब ई किटिया यूवि वालू आरुम एस सब्स्टिट्यूट अब आर् ईक्वल टू फाइव बाय टू प्लस सेवन बाय टू ईक्वल टू सिक्स कस फाइव बाय टू माइनस सेवन बाय टू अब माइनस वण कम
ഇക്വേഷന്റെ ഫാക്ടേഴ്സ് എക്സ് മൈനസ് ആർ ഇൻറ്റു എക്സ് മൈനസ് എസ് ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കിട്ടിയ ആറിൻ്റെയും എസിൻ്റെയും വാല്യൂ ഇനി അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫാക്ടേഴ്സ് കിട്ടും എക്സ് മൈനസ് സിക്സ് ആൻഡ് എക്സ് പ്ലസ് വൺ. കാരണം എസിൻ്റെ വാല്യൂ നെഗറ്റീവ് വൺ ആയതുകൊണ്ട് എക്സ് മൈനസ് മൈനസ് വൺ ആവും. അപ്പോൾ അത് എക്സ് പ്ലസ് വൺ ആയിട്ട് കിട്ടും. ഇങ്ങനെയാണ് ഈ മെത്തേഡ് സോൾവ് ചെയ്യുന്നത്. ഇപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടുതലായിട്ട് തോന്നും, പക്ഷേ ഒന്നുമില്ല. ബി എടുക്കുക, അതിൻ്റെ നെഗറ്റീവ് എടുക്കുക, അതിൻ്റെ ഹാഫ് എടുക്കുക. ആർ എന്ന് പറയുന്നത് ആ ഹാഫ് പ്ലസ് യു, എസ് എന്ന് പറയുന്നത് ഹാഫ് മൈനസ് യു. ഇനി ആർ ഇൻറ്റു എസ് എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ഇക്വേഷൻ്റെ സി ആയിരിക്കും. അപ്പോൾ അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ അപ്ലൈ ചെയ്തിട്ട് യു സ്ക്വയറിൻ്റെ വാല്യൂ എടുക്കുക, അതിൽ നിന്ന് യുവിൻ്റെ വാല്യൂ എടുക്കുക, അത് ആറിലും എസിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ആറും എസും കിട്ടിക്കഴിഞ്ഞ് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഫാക്ടർ എന്താണെന്ന് എഴുതാൻ പറ്റും. ഇനി ഒരു എക്സാമ്പിൾ കൂടി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എക്സ് സ്ക്വയർ പ്ലസ് ടു ട്വൽവ് എക്സ് പ്ലസ് ട്വൻറ്റി ഈക്വൽ ടു സീറോ. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എ എന്ന് പറയുന്നത് വൺ ആണ്, ബി ട്വൽവ് ആണ്, സി ട്വൻറ്റി ആണ്. ഇപ്പോൾ ഫാക്ടേഴ്സ് നമ്മൾ വീണ്ടും എക്സ് മൈനസ് ആർ എക്സ് മൈനസ് എസ്, ഇതെപ്പോഴും എല്ലാ ഇക്വേഷനിലും എക്സ് മൈനസ് ആർ ഇൻറ്റു എക്സ് മൈനസ് എസ് എന്നാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മൈനസ് ബി എടുത്തു, അത് മൈനസ് ട്വൽവ് ആണ്, അതിൻ്റെ ഹാഫ് എടുത്തു, മൈനസ് സിക്സ് കിട്ടും. ആർ എന്ന് പറയുന്നത് മൈനസ് സിക്സ് പ്ലസ് യു, എസ് എന്ന് പറയുന്നത് മൈനസ് സിക്സ് മൈനസ് യു, ആർ എസ് എന്ന് പറയുന്നത് സി ആണ്, അതായത് ഈ കേസിൽ അത് ട്വൻറ്റി ആണ്. അപ്പോൾ മൈനസ് സിക്സ് പ്ലസ് യു ഇൻറ്റു മൈനസ് സിക്സ് മൈനസ് യു ഈക്വൽ ടു ട്വൻറ്റി ആയിരിക്കും. ഇപ്പോൾ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ ആ ഒരു ഐഡൻറ്റിറ്റി യൂസ് ചെയ്തിട്ട് തേർട്ടി സിക്സ് മൈനസ് യു സ്ക്വയർ ഈക്വൽ ടു ട്വൻറ്റി കിട്ടും. യു സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് തേർട്ടി സിക്സ് മൈനസ് ട്വൻറ്റി സിക്സ്റ്റീൻ കിട്ടി. യു എന്ന് പറയുന്നത് നമുക്ക് സിക്സ്റ്റീൻ ആണ്, അപ്പോൾ യു എന്ന് പറയുന്നത് നമുക്ക് ഫോർ കിട്ടും. അപ്പോൾ ഈ യുവിൻ്റെ വാല്യൂ ആറിൽ പുട്ട് ചെയ്യുമ്പോൾ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മൈനസ് സിക്സ് പ്ലസ് ഫോർ മൈനസ് ടു എന്ന് കിട്ടും. എസിൻ്റെ വാല്യൂ മൈനസ് സിക്സ് മൈനസ് ഫോർ മൈനസ് ടെൻ എന്ന് കിട്ടും. ഇനി ഡയറക്റ്റായിട്ട് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എക്സ് മൈനസ് ആർ ഇൻറ്റു എക്സ് മൈനസ് എസിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം എക്സ് പ്ലസ് ടു ആൻഡ് എക്സ് പ്ലസ് ടെൻ ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് ഒരു എക്സാമ്പിളോട് നോക്കാം. എക്സ് സ്ക്വയർ മൈനസ് ഫോർട്ടി വൺ എക്സ് പ്ലസ് ഫോർ ഹൺഡ്രഡ് ഈക്വൽ ടു സീറോ. അപ്പോൾ ഇവിടെ എ വൺ ആണ്, ബി മൈനസ് ഫോർട്ടി വൺ ആണ്, സി ഫോർ ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഫാക്ടേഴ്സ് എക്സ് മൈനസ് ആർ ഇൻറ്റു എക്സ് മൈനസ് എസ് ആണ്. മൈനസ് ബി എടുത്തു, അത് മൈനസ് ഓഫ് മൈനസ് ഫോർട്ടി വൺ ആയതുകൊണ്ട് നമുക്ക് ഫോർട്ടി വൺ എന്ന് കിട്ടും. ഹാഫ് ഓഫ് മൈനസ് ബി എന്ന് പറയുമ്പോൾ അത് ഫോർട്ടി വൺ ബൈ ടു ആയിരിക്കും. ഇനി ആർ എന്ന് പറയുന്നത് ഫോർട്ടി വൺ ബൈ ടു പ്ലസ് യുവും, എസ് എന്ന് പറയുന്നത് ഫോർട്ടി വൺ ബൈ ടു മൈനസ് യുവും ആയിരിക്കും. ആർ ഇൻറ്റു എസ് സി ആണ്, ഈ കേസിൽ അത് ഫോർ ഹൺഡ്രഡ് ആണ്. ഫോർട്ടി വൺ ബൈ ടു പ്ലസ് യു ഇൻറ്റു ഫോർട്ടി വൺ ബൈ ടു മൈനസ് യു ഈക്വൽ ടു ഫോർ ഹൺഡ്രഡ്. എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി, എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ ആണ്, അതുകൊണ്ട് വൺ സിക്സ് എയ്റ്റ് വൺ ബൈ ഫോർ മൈനസ് യു സ്ക്വയർ ഈക്വൽ ടു ഫോർ ഹൺഡ്രഡ് എന്ന് കിട്ടും. യു സ്ക്വയർ എന്ന് പറയുന്നത് വൺ സിക്സ് എയ്റ്റ് വൺ ബൈ ഫോർ മൈനസ് ഫോർ ഹൺഡ്രഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് യു സ്ക്വയറിൻ്റെ വാല്യൂ എയ്റ്റി വൺ ബൈ ഫോർ കിട്ടും. യു എന്ന് പറയുന്നത് നയൻ ബൈ ടു ആയിരിക്കും. അപ്പോൾ ആറിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഫോർട്ടി വൺ ബൈ ടു പ്ലസ് നയൻ ബൈ ടു ഈക്വൽ ടു ട്വൻറ്റി ഫൈവ് ആയിരിക്കും. എസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഫോർട്ടി വൺ ബൈ ടു മൈനസ് നയൻ ബൈ ടു ഈക്വൽ ടു സിക്സ്റ്റീൻ ആയിരിക്കും. അപ്പോൾ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എക്സ് മൈനസ് ട്വൻറ്റി ഫൈവ് ആൻഡ് എക്സ് മൈനസ് സിക്സ്റ്റീൻ. ഇനി അടുത്ത എക്സാമ്പിൾ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ, സോറി, എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ വൺ ആയിരിക്കില്ല. അപ്പോൾ മുൻപ് ഞാൻ പറഞ്ഞിരുന്നു ഈ മെത്തേഡ് ചെയ്യണമെങ്കിൽ എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ്റ് വൺ ആയിരിക്കും. അപ്പോൾ വൺ ആകാത്ത കേസിൽ നമുക്കത് വൺ ആകണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ ടു ആണ്. അപ്പോൾ നമ്മൾ ത്രൂ ഔട്ട് ഈ ഇക്വേഷനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇപ്പോൾ ടു കൊണ്ട് നമ്മൾ ത്രൂ ഔട്ട് ഈ ഇക്വേഷനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ബൈ ടു മൈനസ് ഫിഫ്റ്റീൻ ബൈ ടു ഈക്വൽ ടു സീറോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളത്, എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ വൺ ആക്കാൻ വേണ്ടിയിട്ട് ആ കോഎഫിഷ്യൻ്റ് കൊണ്ട് തന്നെ നമ്മൾ ആ ഇക്വേഷനെ ത്രൂ ഔട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എക്സ് മൈനസ് ആറും എക്സ് മൈനസ് എസ്സും ആണ്. അപ്പോൾ ഇവിടെ മൈനസ് ബി എടുക്കണം. ഇവിടെ എ എന്ന് പറയുന്നത് വണ്ണും, ബി എന്ന് പറയുന്നത് വൺ ബൈ ടുവും, സി എന്ന് പറയുന്നത് മൈനസ് ഫിഫ്റ്റീൻ ബൈ ടുവും ആണ്. അപ്പോൾ ഇവിടെ മൈനസ് ബി എന്ന് പറയുമ്പോൾ
മൈനസ് വൺ ബൈ ടു ആണ്. അതിൻ്റെ ഹാഫ് എടുക്കുമ്പം മൈനസ് വൺ ബൈ ഫോർ കിട്ടും. ഇനി ആർ ഈക്വൽ ടു മൈനസ് വൺ ബൈ ഫോർ പ്ലസ് യുവും എസ് എന്ന് പറയുന്നത് മൈനസ് വൺ ബൈ ഫോർ മൈനസ് യുവും. നേരത്തെ പറഞ്ഞ പോലെ ആർ എസ് എന്ന് പറയുന്നത് സി ആണ്. ഇവിടെ സി എന്ന് പറയുന്നത് മൈനസ് ഫിഫ്റ്റീൻ ബൈ ടു ആണ്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം തന്നിരിക്കുന്ന ഇക്വേഷനിലെ ബിയും സിയും അല്ല എടുക്കേണ്ടത്, ഡിവൈഡ് ചെയ്തതിന് ശേഷമുള്ള ഇക്വേഷനിലെ ബിയും സിയും ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ മൈനസ് വൺ ബൈ ഫോർ പ്ലസ് യു ഇൻറ്റു മൈനസ് വൺ ബൈ ഫോർ മൈനസ് യു ഈക്വൽ ടു മൈനസ് ഫിഫ്റ്റീൻ ബൈ ടു കിട്ടി. എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ അപ്ലൈ ചെയ്യുമ്പോൾ വൺ ബൈ സിക്സ്റ്റീൻ മൈനസ് യു സ്ക്വയർ ഈക്വൽ ടു മൈനസ് ഫിഫ്റ്റീൻ ബൈ ടു കിട്ടും. അങ്ങനെ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് യു സ്ക്വയറിൻ്റെ വാല്യൂ വൺ ട്വൻറ്റി വൺ ബൈ സിക്സ്റ്റീൻ കിട്ടും. അപ്പോൾ യു എന്ന് പറയുന്നത് ഇലവൻ ബൈ ഫോർ എന്നാക്കി നമുക്ക് വാല്യൂ കിട്ടും. അപ്പോൾ അത് ആറിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മൈനസ് വൺ ബൈ ഫോർ പ്ലസ് ഇലവൻ ബൈ ഫോർ ഈക്വൽ ടു ഫൈവ് ബൈ ടു എന്ന് കിട്ടും. എസിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മൈനസ് വൺ ബൈ ഫോർ മൈനസ് ഇലവൻ ബൈ ഫോർ ഈക്വൽ ടു മൈനസ് ത്രീ എന്ന് കിട്ടും. അപ്പോൾ ഫാക്ടേഴ്സ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എഴുതാം, എക്സ് മൈനസ് ഫൈവ് ബൈ ടു ആൻഡ് എക്സ് പ്ലസ് ത്രീ. അപ്പോൾ ഇതാണ് ഈ മെത്തേഡ് നമ്മൾ മെയിനായിട്ടും ചെയ്യേണ്ട സ്റ്റെപ്സ്. ഇപ്പോൾ ചെറിയ ചില കാൽക്കുലേഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് ഇനിയുള്ള ഏതെങ്കിലും ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, സൊല്യൂഷൻ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മെത്തേഡ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ബന്ധുവരേക്കും. ബൈ ബൈ, ഹാപ്പി ലേണിംഗ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ, ഹാപ്പി ലേണിംഗ്.